Hey guys, welcome back to my channel. I'm Kia Skid. Today we're gonna see the explanation of the American series The Vampire Diaries Season 7, Episode Number 14. On recap, Raina Cross heretics Loralaitla boy stab in and Stephanie stab in. Stephanie Phoenix Town like absorbed Agnani Mumbai, Raina Cross in a Tali and Town in the Odipogono. Carolina, Renda Kutirandagano and Antibirum Saifan. And the Matrala, Alienated Body, Damon Nashipitanum, Ipo to other New York Levy under Enzo Barnikin, Satyano Namkarela. So without further ado, let's start today's episode. If you have a work, please subscribe to my channel. First scene, 3 years later, future your scene. Caroline is a good thing. New Orleans is a close thing. Caroline, New Orleans town is a very famous area. And bar lake a good thing. You can see the areas of the area, especially 21 years in Mumba. If you have a good thing, you can see the area. Caroline is a good thing. You can see the area. Caroline is a good thing. You can see the area. Close Michaelson and the Rala Petty Arevo, they have done the Amasikin. Avadiola lady Angel, Caroline, Kutigal, Elang, and Nodi Chodikino, either Park or Nuella. Kutigal Quarambitis Talola, in the running like Kutigal and Evadeki Vandrikine. Caroline is a membarino, Yana Ravishatana, Valera Duri than Evadeki Vandrikino. And then Alkaman Slagula, Kutigalanguni and Evadeki Vandrikin or Pied on the important at Lagari. Yan Evadeki Vandrikin, Ningalurus theorem customer Nepeti Ariam Indiana, and that they had a pair of close Michaels and Arikim, any Kariam, even a Mikior Marivarikin. Isamim a barn under the lady parino, e town la Anganeralla. And the island carrying a moon versioiter, Anganeralla, Yan e town la Candidilla. Caroline is a mealogino, any lady and Ampalitan Diarico. But the thing is, close person stories lelam which town Loriba famous at Laran, close Michaelson. And Michaelson family every day low profile maintained or family ella. Our Kisamin Thunu, our helping at an issue on the closer, and then the town lilla. And close Nanisha, any city time spent in the Oriarthula, the Ria Poeca. അവിടെ നിന്ന് ആ ഫ്യൂച്ചർ സീൻ കട്ടായിട്ട് നമുക്ക് പ്രസൻസ് സീനിലെ സ്റ്റെഫനെ കാണാം. സ്റ്റെഫൻ റൈന ക്രൂസിനെ പേടിച്ച് ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അവൻ വാലറിയെ വിളിച്ചിട്ട് പറയുന്നു, അവരെന്റെ പുറകെ തന്നെയുണ്ട്, ഞാൻ ഒരിടത്ത് പോലും സ്റ്റേ ചെയ്യാതെ ടൗണിൽ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. വാലറി ഈ സമയം പറയുന്നു, ട്രാവൽ ചെയ്തുകൊണ്ടേ ഇരിക്കണം, അല്ലാതെ ഒരു രീതിയിലും നിനക്ക് റൈനയുടെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അത് മാത്രമല്ല, ഒരു പെർട്ടിക്കുലർ ലൊക്കേഷൻ നിനക്ക് മെസ്സേജ് ചെയ്യാം, നീ അവിടേക്ക് പോയാൽ മതി. അവരുടെ ആ സ്വാഡ് കൊണ്ട് സ്റ്റെഫൻ നിന്നെ ആ പ്ലേസിൽ അവർക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിന്റെ ലൊക്കേഷൻ അറിയത്തില്ലാത്തതുകൊണ്ട് നീ അവിടെ സേഫ് ആയിരിക്കും. സ്റ്റെഫൻ ഈ സമയം പറയുന്നു, ഓക്കെ ഫൈൻ, നീ എനിക്കിത് മെസ്സേജ് ചെയ്തേക്ക്. ബട്ട് ദി തിങ് ഈസ് എന്റെ ഫോണിന്റെ ബാറ്ററി ഡെഡാകാൻ പോകുക, എനിക്കൊരു പുതിയ ചാർജർ വാങ്ങണം. ഞാൻ ഒരു സ്റ്റോറിൽ കയറി ചാർജർ വാങ്ങിയിട്ട് ഞാൻ തിരികെ വന്ന് നിന്നോട് സംസാരിക്കാം. വാലറി ഈ സമയം പറയുന്നു, അതിനൊന്നും നിൽക്കണ്ട, നീ ഒരു 2 seconds അവിടെ നിൽക്കുകയാണെങ്കിൽ റൈന ഓടി നിന്റെ അടുത്തേക്ക് എത്തും. ബിക്കോസ് നിനക്ക് അവളെ പറ്റി അറിയില്ല, അവൾ ഒരുപാട് ഫാസ്റ്റ് ആണ്. സ്റ്റെഫൻ ഈ സമയം പറയുന്നു, വേറൊരു വഴിയില്ല, നിന്നോട് സംസാരിക്കണമെങ്കിൽ പോലും ഫോൺ ചാർജ് ചെയ്തേ പറ്റൂ, എനിക്ക് എങ്ങനെയെങ്കിലും ചാർജർ വാങ്ങിയേ പറ്റൂ. ഇതും പറഞ്ഞുകൊണ്ട് സ്റ്റെഫിനിത് മൈൻഡ് ചെയ്യാതെ നേരെ സ്റ്റോറിൽ കയറിയിട്ട് ചാർജർ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നു. ഈ സമയം നമുക്ക് റൈന ക്രോസിനെ കാണാം, അവരാണെങ്കിൽ സ്റ്റെഫിനെ ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സ്റ്റെഫിനാണെങ്കിൽ കടയിൽ ചെന്ന് ആ ഷോപ്പ് കീപ്പറിനോട് ചാർജർ എടുത്ത് തരാൻ വേണ്ടി പറയുന്നു. ഈ സമയം അവിടെയുള്ള CCTV ക്യാമറയില് സ്റ്റോറിന്റെ ബാക്ക് യാർഡിലൂടെ വണ്ടി പാർക്ക് ചെയ്ത് ഓടി വരുന്ന റൈന ക്രോസിനെ അവൻ കാണുന്നു. റൈനെ കണ്ടതും അവൻ ആ ഷോപ്പിന് ഷട്ടർ ഇട്ടിട്ട് നേരെ വണ്ടിയെ കയറി അവിടുന്ന് ഓടിപ്പോകുന്നു. പോലും നമുക്ക് മനസ്സിലാകുന്നു, വാലറി പറഞ്ഞതുപോലെ തന്നെ റൈന ഒരുപാട് ഫാസ്റ്റ് ആണ്. സ്റ്റെഫൻ 2 seconds എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്ലേസ് റൈന ക്രോസിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും, അവരവിടേക്ക് വരികയും ചെയ്യും. റൈന ഈ സമയം ഷോപ്പിലേക്ക് വരുന്നു, അവൻ അവിടെയെല്ലാം സ്റ്റെഫൻ ഉണ്ടോ എന്ന് നോക്കുന്നു. സ്റ്റെഫിനെ കാണാതെ അവർ ഒരുപാട് ആങ്കറിലായിരുന്നു. ഇവിടുത്തെ കട്ടായിട്ട് നമുക്ക് ബാണിയെയും ഡെയ്മനെയും കാണാം. രണ്ടുപേരും ഏതോ ഒരു ഓൾഡ് ബിൽഡിംഗിലേക്ക് വരുന്നു. അവൻ അവിടെ ഓൾറെഡി അവർക്ക് വേണ്ടി എൻസോ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻസോ അവരോട് പറയുന്നു, ഇതൊരു ആർബറിയാണ്. ഡെയ്മൺ ഈ സമയം പറയുന്നു, ആർബറി ഈ പേര് ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ കേട്ടിട്ടില്ല. ബാനി പറയുന്നു, ഞാനും കേട്ടിട്ടില്ല, ഇതെന്താ സംഭവം. എൻസോ പറയുന്നു, ആർബറി എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ഓർഗനൈസേഷൻ ഒക്കെ പോലെ ഒരു ടീമാണ്. ഹിസ്റ്ററിയിലോ കോമൺ പീപ്പിളിൻ്റെ ഇടയിലോ ഈ ഗ്രൂപ്പ് പോപ്പുലർ ആകാതിരിക്കാൻ വേണ്ടി ഇവരെ പോലീസ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു രീതിയിൽ ഹൈഡ് ചെയ്താണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് കുറെ കാലമായിട്ട് ഈ ആർബറി വാമ്പയേഴ്സിനും സൂപ്പർ നാച്ചുറൽ സ്പീഷീസിനെയും സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പരിധിവരെ വാമ്പയറിന്റെ പോപ്പുലേഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ വാമ്പയറിനെ കൺട്രോൾ ചെയ്യാനും ഡിഫറെന്റ് എക്സ്പെരിമെന്റ്സിന് വേണ്ടി അവരെ യൂസും ചെയ്ത് വരികയായിരുന്നു ഈ ഓർഗനൈസേഷൻ. ഡെയ്മൺ ഈ സമയം ചോദിക്കുന്നു, എൻസോ നീ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നീ എന്താ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തോ. എൻസോ ഈ സമയം പറയുന്നു, ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ക്ലോസ് കോൺടാക്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അത് മാത്രമല്ല, നമ്മുടെ ടൗൺ മിസ്റ്റിക് ഫോൾസിൽ കുറച്ച് മാസങ്ങളായിട്ട് ഈ ആർബിട്രറിയുടെ ആക്ഷൻസ് കൂടുന്നുണ്ട്. അവർ നമ്മുടെ ടൗണിനെ കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഒരു വെപ്പണാണ് റൈന ക്രോസ്. ആക്ച്വലി ഇപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള ആൾക്കാർക്ക് വേണ്ടത് വാമ്പയേഴ്സിനെയല്ല, പകരം റൈന ക്രോസിനെയാണ്. എന്താ ആവശ്യമെന്നൊന്നും എനിക്കറിയില്ല. മേബി വല്ല എക്സ്പെരിമെൻസിനും വേണ്ടിയായിരിക്കും. അപ്പോൾ റൈനെ പിടിക്കാൻ വേണ്ടിയാണ് ഇവരിരിക്കുന്നത്. നമ്മൾ റൈനെ പിടിച്ച് ഇവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെഫൻ സേഫ് ആകും. ആൻഡ് റൈന ക്രോസ് എന്ന് പറയുന്ന തലവേദന എന്നേക്കോടെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. ഡെയ്മൺ ഈ സമയം പറയുന്നു, റൈന ക്രൂസിനെ എങ്ങനെ പിടിക്കാൻ വേണ്ടിയാ, നീ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവരിങ്ങോട്ട് ഓടി വരുമോ. ഈ സമയം എൻസോ പറയുന്നു, നീ ഒരു കാര്യം ചെയ്യ്, സ്റ്റെഫിനോട് ഈ പ്ലേസിലേക്ക് വരാൻ പറ,
എന്താണെങ്കിലും ഈ ലൊക്കേഷൻ ഡിറ്റക്ട് ചെയ്തോണ്ട് സ്റ്റെഫിന് പുറകെ റൈന ക്രൂസും ഇവിടേക്ക് വരും. റൈനയെ പിടിക്കുന്ന കാര്യം ഇവര് നോക്കിക്കോളും. ഞാൻ ആർബിട്രറിയിലുള്ള ആൾക്കാരെ ഈ കാര്യങ്ങളെല്ലാം ഇൻഫോം ചെയ്യാം. റൈന ക്രൂസിനെ അവർ പറയുന്ന പോയിന്റില് അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷനിൽ നമ്മൾ എത്തിച്ചു കൊടുത്താൽ മാത്രം മതി, ഇവർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളൂ. നീ വിചാരിക്കുന്ന പോലല്ല, ഇവർ ഒരുപാട് പവർഫുൾ ആണ്. ഇവരുടെ കയ്യിൽ ഒരുപാട് ടൂൾസും സ്ട്രോങ് ആയിട്ടുള്ള വെപ്പൺസും എല്ലാം ഉണ്ട്. ഇതാണ് എന്റെ പ്ലാൻ. നിങ്ങൾക്ക് കേട്ടിട്ട് എന്താ തോന്നുന്നത്? ഇങ്ങനെയാണ് ഞാൻ സ്റ്റെഫിന് വേണ്ടി. ഇതാണ് ആക്ച്വലി എന്റെ പ്ലാൻ. നിങ്ങൾക്ക് ആലോചിച്ചിട്ട് എന്താ തോന്നുന്നത്? ഈ സമയം ഡേമൺ പറയുന്നു, എൻസോ നീ എന്നോട് കാര്യം പറ, നീ ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട് എത്ര കാലമായി? ഈ സമയം എൻസോ പറഞ്ഞു തുടങ്ങുന്നു, 3-4 മാസം മുമ്പ് മാറ്റ് എന്നെ ആർബിട്രറിയിലെ ആൾക്കാർക്ക് വിറ്റു. ഇവിടെ ഞാൻ കുറെ കാലം ഒരു പ്രിസണിൽ ലോക്ക്ഡ് ആയിരുന്നു. ഈ സമയം എന്നെ അവിടെ ഒരു ഗേൾ വന്ന് കണ്ടു. എൻ്റെ ഗേളിൻ്റെ പേര് അലക്സ് എന്നായിരുന്നു. അലക്സ് എന്നോട് പറഞ്ഞു, അവരുമായിട്ട് ഡീൽ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ എന്നെ തുറന്നു വിടുന്നു. ഞാൻ അവർ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ, അവരുമായിട്ട് ഡീൽ വെക്കുകയാണെങ്കിൽ അവരെനിക്ക് ഫ്രീഡം തരുന്നു. അതിന് പകരമായിട്ട് അവർക്ക് വേണ്ടത് റൈന ക്രൂസിനെയാണ്. അത് മാത്രമല്ല, ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ നഷ്ടപ്പെട്ടു പോയ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടുപിടിക്കാൻ അവരെന്നെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് എന്നെ സംബന്ധിച്ച് അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു ഡീലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഡീലിന് ഓക്കെ പറയുന്നു. അന്ന് മുതൽ ഞാൻ ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയ്മൻ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് തോന്നുന്നു. ബിക്കോസ് അവൻ ആലോചിക്കുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരു ടീമാണ് ഓഗസ്റ്റിൻ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് എൻസോയും ഡെയ്മനെയും പിടിച്ചുകൊണ്ട് പോയി കുറേ കാലം പ്രസന്റിലിട്ടത്. അതിൻ്റെ എല്ലാം ട്രോമ ഇപ്പോഴും ഡെയ്മനുണ്ട്. ബട്ട് എൻസോ അതിൽ നിന്നെല്ലാം റിലീവ്ഡ് ആയെന്ന് തോന്നുന്നു. അവനൊരു പ്രോബ്ലം ഇല്ല, പുതിയൊരു ഓർഗനൈസേഷൻ വന്നപ്പോൾ അവരുടെ കൂടെ ഇപ്പോൾ വർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. ഡെയ്മൻ ഈ സമയം പറയുന്നു, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ എൻ്റെ ടീമുമായിട്ട് ആലോചിച്ചിട്ട് നിന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഈ സമയം എൻസോ ചോദിക്കുന്നു, ആരാ ടീം? ഡെയ്മൻ ഈ സമയം ബാണിക്ക് നേരെ നോക്കുന്നു. ബാണി ഈ സമയം ഡെയ്മനെ നോക്കിയിട്ട് എൻസോയോട് പറയുന്നു, ഞങ്ങൾ ഇതിൽ വർക്ക് ചെയ്യും. നെക്രോസിനെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ബട്ട് അതിന് പകരമായിട്ട് അക്കോർഡിംഗ് ടു ദ പ്ലാൻ സ്റ്റെഫിൻ സേഫ് ആയിരിക്കണം. അവിടുന്ന് കട്ടാണ് നമുക്ക് പ്രസന്റ് ടൈമിലുള്ള സ്റ്റെഫിനെ കാണാം. അവൻ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു പർട്ടിക്കുലർ പ്ലേസിൽ വണ്ടി നിർത്തിയിട്ട് അവൻ അവൻ്റെ വൂണ്ട് നോക്കുന്നു. അത് ഹീലേ ആകുന്നില്ല. അത് മാത്രമല്ല, ആ വൂണ്ടിൽ നിന്ന് നല്ല രീതിയിലുള്ള ബ്ലഡും വരുന്നുണ്ടായിരുന്നു, നല്ല പെയിനും ഉണ്ടായിരുന്നു. സ്റ്റെഫിൻ കാറിൽ നിന്നിറങ്ങി ഒരു ബാറിൽ പോയിരിക്കുന്നു. സ്റ്റെഫിൻ ഈ സമയം ഒരുപാട് ഡിപ്രസ്ഡ് ആയിരുന്നു. അവൻ്റെ തൊട്ടിപ്പുറത്തിരുന്ന ആൾ അവനെ കണ്ടിട്ട് അവൻ്റെ അടുത്തേക്ക് വരുന്നു. അത് നീങ്ങിയിരുന്നിട്ട് സ്റ്റെഫിനോട് പറയുന്നു, ഹലോ സ്റ്റെഫിൻ, വെൽക്കം ടു ന്യൂ ഓർലൻസ്. എന്നത് മറ്റാരുമായിരുന്നില്ല, ക്ലോസ് ആയിരുന്നു. ഈ സമയമാണ് നമുക്ക് മനസ്സിലാകുന്നത് സ്റ്റെഫിൻ ഇപ്പോൾ ഉള്ളത് ന്യൂ ഓർലൻസിലാണ്. ക്ലോസ് ആണെങ്കിൽ ഈ സമയം സ്റ്റെഫിനെ കണ്ടിട്ട് ഒരുപാട് ഹാപ്പി ആയിരുന്നു. ക്ലോസ് അവിടെയുള്ള വെയിറ്ററസിനോട് പറയുന്നു, സ്റ്റെഫിന് ഇഷ്ടംപോലെ ഡ്രിങ്ക്സ് വേണ്ടത്രയും കൊടുത്തു, എല്ലാം എന്റെ ഗെന്റിൽമാനാണ്, ഇവൻ എന്റെ പഴയ ഫ്രണ്ടാണ്. ക്ലോസ് സ്റ്റെഫിന്റെ അടുത്തിരുന്ന് അവനോട് ഓരോ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുന്നു. സ്റ്റെഫിൻ ഈ സമയം ക്ലോസിനോട് ചോദിക്കുന്നു, എല്ലാവരും വീട്ടിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എലൈജ, റബേക്ക്, പിന്നെ നീ പെട്ടിക്കകത്ത് സ്റ്റേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നിന്റെ ബ്രദേഴ്സ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ക്ലോസ് ഈ സമയം പറയുന്നു, നിനക്കറിയാമല്ലോ എന്റെ ഫാമിലി ഡ്രാമ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും. അയച്ചുകൊണ്ട് ഇപ്പോൾ ഒരു രക്ഷയില്ല, ഫോണിൽ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുകയാണ്. റബേക്ക് ഇപ്പോൾ ഇവിടുന്ന് പോയി. ഇതേ സമയം സ്റ്റെഫിന് വീണ്ടും വീണ്ടും ഡെയ്മന്റെ കോൾ വരുന്നുണ്ടായിരുന്നു. സ്റ്റെഫിൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, കട്ട് ചെയ്തോണ്ടേയിരിക്കുകയാണ്. ഇത് നോട്ടീസ് ചെയ്തിട്ട് ക്ലോസ് ചോദിക്കുന്നു, നീ എന്താ ഡെയ്മന്റെ കോൾ എടുക്കാതെ? സാൽവിറ്റോ ബ്രദേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ടിരിക്കാന്നുള്ളത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലല്ലോ, അതോ എന്തെങ്കിലും ഒപ്പിച്ചോ? സ്റ്റെഫിൻ ഈ സമയം പറയുന്നു, ഒന്നുമില്ല, ഞാൻ അവനെ കൊണ്ട് മടുത്തിരിക്കുക. അവനെ ഇഗ്നോർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്ലേസിലേക്ക് വന്നത്. എനിക്ക് കുറച്ച് ഐസൊലേറ്റഡ് ആയിട്ട് കുറച്ച് കാലം ജീവിക്കണം. ക്ലോസ് ഈ സമയം സ്റ്റെഫിനോട് ചോദിക്കുന്നു, പിന്നെ ടൗണിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? സ്റ്റെഫിൻ ചോദിക്കുന്നു, ആരുടെ കാര്യം ചോദിക്കുന്നത്? ക്ലോസ് പറയുന്നു, ഇല്ല, ഞാൻ പൊതുവേ ചോദിച്ചോ, ജനറലി ടൗൺ നന്നായിട്ട് പോകുന്നു. സ്റ്റെഫിൻ പറയുന്നു, ഓ ഒന്നും പറയണ്ട, അതൊക്കെ ലോങ് സ്റ്റോറിയാണ്, എനിക്ക് ഒരു ഡ്രിങ്ക് കൂടെ വേണം. ക്ലോസ് വീണ്ടും ചോദിക്കുന്നു, ടൗണിൽ പിന്നെ എല്ലാവരും സേഫ് ആയിട്ടാണ് ഇരിക്കുന്നത്, എല്ലാവർക്കും സുഖമാണോ? ടൗൺ പീപ്പിളൊക്കെ എന്ത് പറയുന്നു, അവിടെ എന്താണ് വിശേഷം? സ്റ്റെഫിൻ വീണ്ടും വീണ്ടും പറയുന്നു, അവിടെ എല്ലാം ഓക്കെയാണ്, നിന്റെ പ്രോബ്ലം എന്നാണ് ക്ലോസ്. 2 സെക്കൻഡ് ഉള്ളിരുന്നിട്ട് സ്റ്റെഫിൻ തിരിഞ്ഞ് ക്ലോസിനോട് പറയുന്നു, ആ കേരളലൈൻ ഓക്കെയാണ്, നീ അതാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ക്ലോസ് ഈ സമയം ഒന്നുമില്ലെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുന്നു. സ്റ്റെഫിൻ ഈ സമയം പറയുന്നു, കേരളലൈൻ ഓക്കെയാണ്, ആൻഡ് അതിൻ്റെ ലോങ് സ്റ്റോറിയാണ്, ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും പറയാം, എനിക്ക് ഇപ്പോൾ കുറച്ച് ഡ്രിങ്ക്സ് മാത്രം മതി. സമയം ക്ലോസ് അവൻ്റെ അടുത്തിരുന്ന് അവന് കമ്പനി കൊടുക്കാൻ തുടങ്ങുന്നു. അവിടുന്ന് കേട്ടെ നമുക്ക് മിസ്റ്റർ ഫോൾസിലാണ് കാരോളിനെ കാണാം. അവളാണെങ്കിൽ അലാറിക്കിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുട്ടികളുടെ ഡ്രസ്സെല്ലാം അവൾ അറേഞ്ച് ചെയ്ത് റൂമിൽ വെച്ചതായിരുന്നു. ഈ സമയം അലാറിക്ക് പറയുന്നു, അതെല്ലാം ഞാൻ കാറിലേക്ക് ഷിഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ആൻഡ് ഇത് മാത്രമല്ല, ഞാൻ കുട്ടികളെയും കൊണ്ട് ഇന്ന് ഇവിടുന്ന് പോവുകയാണ് കാരോളൈൻ. കാരോളിൻ ഈ സമയം ഇതെല്ലാം കേട്ടിട്ട് അലാറിക്കിനോട് ചോദിക്കുന്നു, അലാറിക്ക് ഇത്ര പെട്ടെന്ന് നിങ്ങളെ കുട്ടികളെയും കൊണ്ട് പോയാൽ എങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണ് 2 കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്? ആൻഡ് അലാറിക്ക് നിങ്ങൾ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യുന്നതാണ് പറയുന്നത്? നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും കുട്ടികളെ വളർത്തുന്നതിൽ അറിയില്ല, നിങ്ങൾ ഈ സമയം പഠിച്ചു വരുന്ന മാത്രമേ ഉള്ളൂ. ഈ സമയം നിങ്ങളുടെ കയ്യിലുള്ളത് 1 കുട്ടിയുടെ 2 പേരാണ്. നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും ഈ ടൗണിൽ നിന്ന് പോയി കഴിഞ്ഞാൽ? അലാറിക്ക് ഈ സമയം പറയുന്നു, ഞാനൊരു നേഴ്സിനെ ഹയർ ചെയ്തിട്ടുണ്ട്, അവർ നോക്കിക്കൊള്ളും കുട്ടികളെ, നീ പേടിക്കണ്ട. കരോളിൻ ഈ സമയം പറയുന്നു, വെളിയിൽ നമ്മൾ അപ്പോയിന്റ് ചെയ്ത നേഴ്സസൊക്കെ എത്ര നന്നായിട്ട് വർക്ക് ചെയ്യുന്നോ, ജോലി ചെയ്യുന്നോ, കുട്ടികളെ നോക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. അലാറിക്ക് ഈ സമയം പറയുന്നു, വേറെ ഓപ്ഷൻ ഒന്നുമില്ല, നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? കരോളിൻ ഈ സമയം പറയുന്നു, മറ്റൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതാണ് ഞാൻ, എനിക്ക് കുട്ടികളെ നോക്കാൻ പറ്റും, ഞാൻ റെഡിയാണ് അലാറയ്ക്ക് അതിനു വേണ്ടി. അലാറയ്ക്ക് ഈ സമയം പറയുന്നു, ഏയ് അതൊരിക്കലും ശരിയാകില്ല, ബിക്കോസ് നിന്റെ സ്റ്റഡീസ് ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല, നിന്റെ കോളേജ് ക്ലാസ് ഇതെല്ലാം കൂടെ നീ എങ്ങനെ ഹാൻഡിൽ ചെയ്യാനാണ്? നിനക്ക് ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ ടൗണിന് വെളിയിലേക്ക് വരാനും പറ്റില്ല. ആ ഞാനും എൻ്റെ കുട്ടികളും കാരണം നിന്റെ ലൈഫ് നശിപ്പിക്കാൻ ഞാൻ ഒട്ടും തന്നെ ഉദ്ദേശിക്കുന്നില്ല. കരോൾ ഈ സമയം അലാറക്കിനോട് പറയുന്നു, ഏയ് ഇല്ലില്ല, ഇനി ഒരു സെമസ്റ്ററോടെ ഉള്ളൂ, അതിപ്പോൾ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യണമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല, ഞാൻ എങ്ങനെയെങ്കിലും പഠിച്ചോളാം. ആൻഡ് ഐ പ്രോമിസ് യു അലാറക്ക്, ഞാൻ ഒരു വിഷയത്തിന് ഫെയിലാകില്ല, അതാകെ കൂടെ 6 മന്ത്സല്ലേ എടുക്കത്തുള്ളൂ, ആ സമയം ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഹാൻഡിൽ ചെയ്താൽ മതിയല്ലോ, അത് കഴിയുമ്പോൾ പിന്നെ എല്ലാം ഓക്കെ അല്ലേ? അത് മാത്രമല്ല, ഇവിടെ സ്റ്റെഫിനും ഇല്ല, എൻ്റെ മദർ മരിച്ചു കഴിഞ്ഞു, ഞാൻ ഇനി ടൗണിൽ നിൽക്കേണ്ട ഒരാവശ്യമില്ല, എൻ്റെ ടൗണിലുള്ള ആൾക്കാരെല്ലാം ടൗൺ വിട്ട് പോയി കഴിഞ്ഞു, ഇനി ഞാൻ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാണ്?
മാത്രമല്ല എന്നെ സംബന്ധിച്ച് കുട്ടികളെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ഐ ലവ് ടു ഡു ദാറ്റ്. എല്ലാവർക്കും ഈ സമയം പറയുന്നു, കേരളം ഞാൻ പറയുന്നു, നീ കേക്ക്, നിന്റെ ഇപ്പോൾ സി സെക്ഷൻ സർജറിയാണ് നടന്നിരിക്കുന്നത്. നീ ഇത്രയും സംസാരിക്കുകയും എഴുന്നേറ്റ് നടക്കുകയും ഒന്നും ചെയ്യരുത്. നീ കുറച്ച് കാലം റെസ്റ്റ് എടുക്കണം. ഈ സമയം കേരളൻ പറയുന്നു, അല്ലാതെ നിങ്ങൾ മറന്നു പോകരുത്, ഞാനൊരു വാമ്പയറാണ്, എന്ത് വൂണ്ടുണ്ടെങ്കിലും എൻ്റെ പെട്ടെന്ന് തന്നെ ഹീലാകും. എനിക്കൊരു പ്രോബ്ലം ഇല്ല, കുട്ടികളോട് പോകാൻ ഞാൻ റെഡിയാണ്. അവിടുന്ന് കട്ടേ നമുക്ക് കേരളിനെയും അലാറക്കിനെയും കാണാം. കുട്ടികളെയും കൊണ്ട് അവൾ ടെലസ് എന്ന് പറഞ്ഞ ഏരിയയിലേക്ക് പോവുകയാണ്. ആൻഡ് അവൾ അവനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മാറ്റിൻ്റെ അടുത്തേക്ക് വാലറി വരുന്നു. മാറ്റ് ഈ സമയം ഇപ്പൊ കുറച്ച് തിരക്കാന്നും പിന്നെ വിളിക്കാന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. ഈ സമയം മാറ്റിന്റെ അടുത്തേക്ക് വാലറി വരുന്നു. വാലറി ഈ സമയം മാറ്റിന്റെ അടുത്തേക്ക് വന്നിട്ട് അവന്റെ കയ്യിലേക്ക് ഒരു മാപ്പ് എടുത്ത് കൊടുക്കുന്നു. ആ മാപ്പ് ന്യൂ ഓൺലൈൻസിൻ്റെതായിരുന്നു. മാറ്റ് ഈ സമയം പറയുന്നു, വാലറി നീ പറയുന്ന പോലെ ചെയ്യേണ്ട ഒരാവശ്യമില്ല, നിന്റെ കൂടെ ഒരു ടീമായിട്ട് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ബിക്കോസ് നീയും നിന്റെ ഹെറിറ്റിക്സ് ടീമും കാരണമാണ് എന്റെ ബാച്ചിലുള്ള എല്ലാ ബാച്ച്മേറ്റ്സും അവരുടെ ഗ്രാജുവേഷൻ ഡേയിൽ വെച്ച് തന്നെ മരിച്ചു പോയത്. വാലറി ഈ സമയം പറയുന്നു, വളരെ ഐറോണിക്കൽ ആയിട്ടുള്ള കാര്യമാണ്, ബട്ട് നിനക്ക് ഹെൽപ്പ് ചെയ്യാതെ വേറൊരു വഴിയില്ല. ആൻഡ് ഞാൻ എന്റെ ലൈഫിലൂടെ റിസ്ക് ഇട്ടിട്ടാണ് സ്റ്റെഫിനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നത്. സ്റ്റെഫിൻ നിന്റെ ഫ്രണ്ട് അല്ലേ, അവൻ ഒരുപാട് നിന്നെ സഹായിച്ചിട്ടുള്ളതല്ലേ, ഇവൻ നിന്റെ ലൈഫ് വരെ സേവ് ചെയ്തത് അവൻ തന്നെയല്ലേ. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ആലോചിക്കേണ്ട, നമുക്ക് അവനെ ഹെൽപ്പ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. ഗ്രേട്ടിന്റെ മാറ്റ് ആണെങ്കിൽ സൈലന്റ് ആകുന്നു. അവർ രണ്ടുപേരുടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. ഇതേ സമയം വാലറിക്ക് ഡെയ്മണ്ട് കോള് വരുന്നു. ഡെയ്മൻ വാലറിയോട് പറയുന്നു, സ്റ്റെഫിന്റെ ലൊക്കേഷൻ ഇപ്പൊ എവിടെയാണെന്ന് നിനക്ക് എന്നോട് പറയാൻ പറ്റുമോ? വാലറി ഈ സമയം പറയുന്നു, ന്യൂ ഓർലൻസിൽ ഒരു പെർട്ടിക്കുലർ പോർഷൻ ഉണ്ട്, അവിടെ റെനാക്രൂസിന്റെ മാജിക് വർക്ക് ചെയ്യില്ല. ആ പ്ലേസിലേക്ക് ഞാൻ സ്റ്റെഫിനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. റെനാക്രൂസിന് അവരുടെ സ്വാഡ് കൊണ്ടോ അവരുടെ സൂപ്പർ നാച്ചുറൽ എബിലിറ്റീസ് കൊണ്ടോ ആ ന്യൂ ഓർലൻസിലുണ്ടെന്ന് ആ പെർട്ടിക്കുലർ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യാൻ പറ്റില്ല. സോ അവിടെ സ്റ്റെഫിൻ ഉണ്ടെന്ന് അവർ ഓർക്കില്ല, അവനെ അവിടെ പ്ലോട്ട് ചെയ്യാനും പറ്റില്ല. ഞാൻ പറഞ്ഞു വിട്ടിരിക്കുന്ന ആ പെർട്ടിക്കുലർ ലൊക്കേഷനിൽ ഫിനിക്സ് സ്റ്റോണോ അല്ലെങ്കിൽ ഏതെങ്കിലും വിച്ചിന്റെ ലൊക്കേറ്റർ സ്പെല്ലോ വർക്ക് ചെയ്യില്ല. ഈ സമയം ഡെയ്മൺ പറയുന്നു, അതിനൊന്നും ആവശ്യമില്ല, ഞാൻ മറ്റൊരു ടീമിന്റെ കൂടെ മറ്റൊരു പ്ലാനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ഓർഗനൈസേഷൻകാരെ പരിചയമുണ്ട്, അവർ റെയ്നാക്രോസിനെ പിടിക്കാൻ നടക്കുകയാണ്. ആൻഡ് ആ ടീമിന്റെ പേര് ആർബറി എന്നാണ്. വാലറി ഈ സമയം പറയുന്നു, ആർബറിയോ? ഡെയ്മൺ അവിടേക്ക് പോയിട്ട് ഒരു കാര്യമില്ല, ബിക്കോസ് ഞങ്ങൾ ബോയെയും കൊണ്ട് റെയ്നാക്രോസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആർബറി ടീമിന്റെ അടുത്തേക്ക് പോയിരുന്നു. അവർ നമ്മളെ പറ്റിക്കുകയുള്ളൂ. ബോയുടെ ബ്ലഡ് ഒക്കെ എടുത്തുകൊണ്ട് പോയി അവർ കുറെ എക്സ്പെരിമെന്റ്സ് ഒക്കെ ചെയ്തു. ബോയെ കുറെ കാലം ഏതോ ഒരു വെപ്പൺ പോലെ യൂസ് ചെയ്തു. അതിനുശേഷം ഒരു തരത്തിലാണ് ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടത്. സ്റ്റെഫനെയും അതുപോലെ തന്നെ ഒരു വെപ്പണായിട്ട് അവർ യൂസ് ചെയ്തേയുള്ളൂ. നീ പറയുന്നത് ശരിയായിരിക്കും, അവർ റെയ്നാക്രോസിനെ പിടിക്കുമായിരിക്കും. അവരുടെ ഇന്റൻഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർക്ക് എന്താണ് നമ്മളിൽ നിന്ന് വേണ്ടതെന്നും അവരുമായിട്ട് ഡീല് വെക്കുന്നതോ വർക്ക് ചെയ്യുന്നതോ ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് എന്റെ ഒരു ഒപ്പീനിയനിൽ നീ ഇപ്പൊ തന്നെ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്യുന്നതാണ് നല്ലത്. എത്രയും പെട്ടെന്ന് ബാണിയും വിളിച്ചുകൊണ്ട് നീ ആ പ്ലേസിൽ നിന്ന് തിരികെവാ. അത് മാത്രമല്ല, സ്റ്റെഫിനെ പറ്റി അവർക്ക് ഒരു ഇൻഫർമേഷനും കൊടുക്കരുത്. ഡെയ്മൺ ഈ സമയം പറയുന്നു, വാലറി നീ പറയുന്ന കാര്യമൊക്കെ ഞാൻ എന്തിനു വിശ്വസിക്കണം? ഒന്നാമത്തെ കാര്യം, നീ അവന്റെ എക്സ് ഗേൾഫ്രണ്ട് ആണ്, നിനക്ക് അവരോട് നല്ല ദേഷ്യം കാണുമല്ലോ. നീ പറയുന്നതെന്ന് കേട്ട് ഞാൻ എന്തിന് എന്റെ ബ്രദറിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു വഴി ട്രൈ ചെയ്ത് നോക്കരുത്? വാലറി ഈ സമയം പറയുന്നു, നിനക്ക് ഡൗട്ട് ചെയ്യാനുള്ള കാരണങ്ങളൊക്കെ കാണും, ബട്ട് ദ തിങ് ഈസ് ഞാൻ അവനെ രക്ഷിക്കാൻ മാത്രമാണ് നോക്കുന്നത്. സ്റ്റെഫിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ ആർബറിക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, അവരുമായിട്ട് നീ ഇല്ല് പോയി കഴിഞ്ഞാൽ നിന്റെ ബ്രദറിന്റെ ലൈഫ് കൂടുതൽ കൂടുതൽ മെസ്സി ആകത്തേ ഉള്ളൂ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കി നിന്റെ ഇഷ്ടം. എന്താണെന്ന് ഞാൻ ഒരു ലാസ്റ്റ് തിങ് കൂടെ പറയാം, നീ അവിടുന്ന് ബാണിയും കൂട്ടി പെട്ടെന്ന് തന്നെ അറിയിക്കൂ, സ്റ്റെഫിനെ പറ്റി ഒരു ഡീറ്റെയിൽസും കൊടുക്കരുത്. ഇതേ സമയം ഏതോ ഒരു ടൗണിന്റെ ഏതോ ഒരു പ്ലേസിൽ നോറയും മേരിയും നമുക്ക് കാണാം. ബോ മരിച്ചിട്ടുണ്ട്, വാലറി എന്താണെങ്കിൽ മിസ്റ്റിക് ഫോൾസിൽ തന്നെയാണുള്ളത്. ഇപ്പൊ അവിടെ ഉള്ളത് നോറയും മേരിയും മാത്രമേ ഉള്ളൂ. ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നില്ല കുറെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം എവിടെ നിന്നും അവിടേക്ക് ആർബറി ആൾക്കാർ വരുന്നു. ഈ സമയം എവിടെ നിന്നും അവിടേക്ക് കുറെ ആൾക്കാർ വരുന്നു. അത് നമുക്ക് മനസ്സിലാകുന്നു, അത് ആർബറി ടീമിന്റെ ആൾക്കാരാണ്. അവരെവിടേക്ക് വന്നിട്ട് റിവൈൻ ഇഞ്ചക്ഷൻസ് നോറയുടെ മേരിയുടെ ബോഡിയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു. ആൻഡ് ബോധം കെടുത്തി അവരെ രണ്ടുപേരെയും അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അവരെല്ലാവരും ചേർന്ന് മേരിയെയും നോറയും കൊണ്ട് ആർബറിയിലേക്ക് പോകുന്നു. അവിടുന്ന് കട്ടെ നമുക്ക് എൻസോയെ കാണാം. എൻസോ ബാണിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആർബറി ടീമുമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരാഗ്രഹം ഉണ്ടായിട്ടില്ല, ബട്ട് അവരെനിക്ക് എൻ്റെ ഫാമിലിയെ പറ്റിയുള്ള ഇൻഫർമേഷൻ തരും. അത് എന്നെ സംബന്ധിച്ച് ഒരുപാട് വാല്യുബിൾ ആണ്. എനിക്ക് 4 വയസ്സുണ്ടായിരുന്ന സമയത്ത് എൻ്റെ വീട്ടുകാർ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയതായിരുന്നു. അവരെ പറ്റി എനിക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എലോൺ ആയിട്ടാണ് വളർന്നത്. എനിക്ക് ഫാമിലി ഇല്ല, ഫ്രണ്ട്സും ഇല്ല. ബട്ട് എനിക്കിപ്പം എൻ്റെ ഫാമിലിയെ തിരികെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ആർബറിക്കാരുമായിട്ട് വർക്ക് ചെയ്യും. ബാണി ഈ സമയം പറയുന്നു, വർക്കൊക്കെ ചെയ്തു പെടാതെ നോക്കിയാൽ മതി. ഈ സമയം ഡെയ്മൺ അവിടേക്ക് വന്നിട്ട് പറയുന്നു, സ്റ്റെഫിനെ വിളിച്ചിട്ട് അവൻ കോൾ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ലൊക്കേഷൻ എവിടെയാണ് ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആൻഡ് എൻസോ, എനിക്ക് ഇതിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഒന്ന് സ്റ്റെഫിനെ ഫോൺ ഉപേക്ഷിച്ചു എന്നാണ്, ഇനി അവനെ കോൺടാക്ട് ചെയ്യാൻ ഒരു വഴിയില്ല. ബാണി നമുക്ക് ഇവിടുന്ന് പോകാം. എൻസോ ഈ സമയം പറയുന്നു, സ്റ്റെഫിന്റെ അഡ്രസ്സ് പറയാതെ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ഡെയ്മൺ ഡെയ്മൺ ഈ സമയം പറയുന്നു, എൻസോ സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ വിശ്വാസമില്ല. കഴിഞ്ഞ 5-6 പ്രാവശ്യം നീ ഞങ്ങളെ ആപ്പിലാക്കാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ബ്രദർ സ്റ്റെഫിൻ ഈ റെയ്നാക്രോസിനെ പേടിച്ച് ഓടുന്നതിൻ്റെ കാരണം നീ മാത്രമാണ്. നീ കാരണമാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. ദ മെയിൻ പ്രോബ്ലം ഈസ്, സ്റ്റെഫിൻ എവിടെയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. അതും പോരാഞ്ഞിട്ട് സ്റ്റെഫിന്റെ ഫസ്റ്റ് എക്സിന്റെ വാലറിയുടെ കോൾ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അവൾ എന്നെ സ്ട്രോങ് ആയിട്ട് വാൺ ചെയ്തിട്ടുണ്ട്, ഈ ആർബറി ടീം ഒട്ടും നല്ലതല്ലെന്നും അവർ നമ്മളെ പറ്റിക്കുന്നു. അതിന് എനിക്ക് നന്നായിട്ട് അറിയാം, ആ ആർബറി ടീമിന്റെ കൂടെ നീ ഇൻവോൾവ് ആണെന്ന്. ഞാൻ എന്താണെന്ന് ഞാൻ ബാണിയും കുട്ടി ഇവിടുന്ന് പോവാണ്, ഇനി എനിക്ക് തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഇതും പറഞ്ഞുകൊണ്ട് ഡെയ്മൻ ബാണിയും വിളിച്ചുകൊണ്ട് അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. ഈ സമയം ബാക്കി കൂടെ എൻസോ ഓടി വന്ന് ഡെയ്മന്റെ ബോഡിയിലേക്ക് പ്രൊവൈൻ ഇഞ്ചക്ട് ചെയ്യുന്നു. എൻസോ ഈ സമയം ഓടി ബാണിയുടെ അടുത്ത് വന്ന് അവളുടെ തല അടിച്ചു പൊട്ടിക്കുന്നു. അവിടുന്ന് കേട്ടെ കുറെ നേരം കഴിഞ്ഞ് നമുക്ക് ഡെയ്മനെ കാണാം. ഡെയ്മൻ കണ്ണു തുറക്കുന്നു.
ആർബറിലെ ഏതോ ഒരു എക്സ്പെരിമെന്റ് ലാബില് ബെഡില് ഡെയ്മൺ കിടക്കാണ്. ഡെയ്മൺ കണ്ണു തുറന്നിട്ട് എൻസോയോട് ചോദിക്കുന്നു, എൻസോ ഇപ്രാവശ്യം നീ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തേ? എൻസോ ഈ സമയം പറയുന്നു, ഈ ആർബറയിലുള്ള ടീം എന്നെ എന്റെ ഫാമിലിയുടെ അടുത്തേക്ക് എത്തിക്കും. അതെന്നെ സംബന്ധിച്ച് ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് ആകെ കൂടെ അറിയേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, സ്റ്റെഫിന്റെ ലൊക്കേഷൻ. അന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഡെയ്മൺ, നിനക്ക് സ്റ്റെഫിന്റെ ലൊക്കേഷൻ അറിയാമെന്ന്. ഡെയ്മൺ ഈ സമയം പറയുന്നു, എനിക്ക് സത്യമായിട്ട് അറിയത്തില്ല സ്റ്റെഫിൻ എവിടെയാണെന്ന്. ഇനി അറിയാമെങ്കിൽ തന്നെ നിന്നോട് പറയാനും പോകുന്നില്ല. ഈ സമയം എൻസോ ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്നു. എൻസോ അത് വഴി പോകാൻ തുടങ്ങിയിട്ട് തിരിഞ്ഞിട്ട് ഡെയ്മനോട് പറയുന്നു, നിന്റെ ഇഷ്ടം പോലെ ഡെയ്മൺ, നീ ആദ്യം നിന്റെ ഇപ്പുറത്ത് കിടക്കുന്ന ആളെ ഒന്ന് നോക്ക്. ഈ സമയം നമുക്ക് കാണാം, ടെയ്ലർ ലോക്ക്വുഡിനെ ട്രൈ ചെയ്ത് തൊട്ടടുത്ത് ബെഡിലിട്ടിട്ടുണ്ട്. ഈ സമയം എൻസോ പറയുന്നു, ഇവൻ ടെയ്ലർ ലോക്ക്വുഡാണ് ആൻഡ് ഇവൻ ഒരു വെയർ വൂൾഫാണ്, നിനക്ക് അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. ഇന്നൊരു ഫുൾ മൂൺ ആണ്, നീ എന്നോട് സ്റ്റെഫിന്റെ അഡ്രസ്സ് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് ഇവൻ നിന്നെ ബൈറ്റ് ചെയ്യും. ഇന്നൊരു ഫുൾ മൂൺ ആയതുകൊണ്ട് തന്നെ ടെയ്ലർ വെയർ വൂൾഫിലേക്ക് ടേൺ ആകും, ഇന്ന് രാത്രി നിന്നെ കടിക്കുകയും ചെയ്യും. നിനക്ക് ജീവൻ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നീ എനിക്ക് സ്റ്റെഫിന്റെ അഡ്രസ്സ് പറഞ്ഞു തന്നേ പറ്റൂ. എൻസോ ഈ സമയം ആ റൂമിൽ നിന്ന് വെളിയിലേക്ക് വന്നിട്ട് ബാണിയുടെ അടുത്തേക്ക് പോകുന്നു. അന്റെ അവളുടെ കയ്യിൽ കുറെ ഐസ് ബാഗ്സ് എടുത്തു കൊടുക്കുന്നു. ബാണി ഈ സമയം പറയുന്നു, ആദ്യം എന്നെ തലയടിച്ച് പൊട്ടിക്കും, അതിനുശേഷം ഐസ് ബാഗ്സ് തരും, ഇതൊക്കെ എന്ത് രീതിയാണ്? എൻസോ ഈ സമയം പറയുന്നു, വേറെ വഴിയില്ലായിരുന്നുള്ളൂ. ഡെയ്മൻ എവിടെയാണ്? എനിക്ക് അവനോട് സംസാരിക്കണം. ഈ സമയം എൻസോ പറയുന്നു, ഡെയ്മനെ ഇപ്പം കാണാൻ പറ്റില്ല, അവനെ ഞാനോട് പൂട്ടിയിട്ടിരിക്കുകയാണ്. സ്റ്റെഫിന്റെ അഡ്രസ്സ് പറയാതെ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാനും പറ്റില്ല, അതുവരെ നീ ഇവിടെ വെറുതെ ഇരുന്നു. എന്നിട്ട് മാത്രമല്ല, ഡെയ്മനെ ഞാനൊരു മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതേ മുറിക്കുള്ളിൽ ടെയ്ലറുണ്ട്. ഇന്ന് ഫുൾ മൂൺ ആയതുകൊണ്ട് അവൻ വേർ വുൾഫിലേക്ക് ടേൺ ആകും. സ്റ്റെഫിന്റെ അഡ്രസ്സ് പറഞ്ഞില്ലെങ്കിൽ ടെയ്ലർ ഇന്ന് ചിലപ്പോൾ ഡെയ്മനെ കടിക്കുമായിരിക്കും. അതിരുന്നു ഇത് കേട്ട ഉടനെ ബാണിയാണെങ്കിൽ അവളുടെ മാജിക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ സമയം നമുക്ക് കാണാം, ബാണിയുടെ മാജിക് അവിടെ വർക്ക് ആകുന്നില്ല. ഈ സമയം എൻസോ പറയുന്നു, ബാണി ഇത് ആർബിട്രറിയുടെ പ്ലേസ് ആണ്, ഇവിടെ ഒരുപാട് മാജിക്കൽ ഒബ്ജക്ട്സ് ഉണ്ട്, ഈ ഒരു വിച്ച് ആയതുകൊണ്ട് ഇതിനുള്ളിലേക്ക് വരുമ്പോഴേ നിന്റെ മാജിക് മുഴുവൻ ഈ മാജിക്കൽ ഒബ്ജക്ട്സ് അബ്സോർബ് ചെയ്തെടുക്കും. മാജിക് ഇവിടെ വർക്കാകാൻ പോകുന്നില്ല. നിന്റെ മാജിക് വർക്കാകണമെന്നുണ്ടെങ്കിൽ നീ ഈ പ്ലേസിന് വെളിയിൽ പോകണം. എന്റെ ഈ പ്ലേസിന് നീ വെളിയിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്റെ പെർമിഷൻ ഇല്ലാതെ നിനക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നീ ഇവിടെ റെസ്റ്റ്, ഡെയ്മന്റെ കാര്യത്തിൽ ആദ്യം ഒരു തീരുമാനം ഉണ്ടാകട്ടെ. ബാണിക്ക് ഇതെല്ലാം കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു, ബട്ട് അവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതേസമയം റൂമിലുണ്ടായിരുന്ന ഡെയ്മനാണെങ്കിൽ ഡോറിലും ഡോറും വോൾസും എല്ലാം തല്ലിപ്പൊട്ടിച്ച് അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. ബട്ട് ഡെയ്മൻ എത്ര പ്രയോഗിച്ചിട്ടും അതിന്റെ വോൾസിനെ ഒന്ന് അനക്കാൻ പോലും അവന് പറ്റുന്നില്ല. ഈ സമയം ഡെയ്മൻ ഒരുപാട് അപ്സെറ്റ് ആയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്താ ചെയ്യേണ്ടെന്ന്. ഈ സമയം ഉറങ്ങിക്കിടന്ന ടെയ്ലർ ഉണരുന്നു. ആൻഡ് ഡെയ്മനെ കണ്ടിട്ട് പറയുന്നു, അവർ എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുക. ആൻഡ് അത് മാത്രമല്ല, എലീന ഇപ്പോഴും ജീവനോടെയുള്ള ഡെയ്മൻ, നീ അവളെ കത്തിച്ചിട്ടില്ല. ഈ സമയം ഡെയ്മൻ പറയുന്നു, ആ കഥയൊക്കെ ഞാൻ അറിഞ്ഞു. ആൻഡ് നിന്നോട് സംസാരിക്കാൻ ഇപ്പൊ തീരെ സമയമില്ല, ഫുൾ മൂൺ ആകാൻ പോകുക. ഇത് പറഞ്ഞുകൊണ്ട് ഡെയ്മൻ ടെയ്ലറിന്റെ അടുത്ത് വന്നിന് അവിടെ എവിടെ നിന്നോ വൂൾസ് വെയിൻ തപ്പിയെടുത്ത് ടെയ്ലറിന്റെ ബോഡിയിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു. ആൻഡ് അതിനുശേഷം ആ ബെഡിൽ ടെയ്ലറിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ബട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ടെയ്ലർ വീണ്ടും കണ്ണ് തുറക്കുന്നു. ആൻഡ് അവന്റെ കണ്ണാണെങ്കിൽ വേർ വൂൾഫിന്റെ പോലെയായിരുന്നു. ദാറ്റ് മീൻസ് അവന്റെ ടേണിംഗ് പ്രോസസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇത് കണ്ട് ഡെയ്മൻ വല്ലാതകുന്നു, അന്ന് നല്ല പേടിയാകുന്നുണ്ടായിരുന്നു. അതേസമയം റൂമിന് വെളിയിലുള്ള എൻസോയോട് ബാണി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാണി ഒരു രീതിയിൽ സംസാരിച്ച് എൻസോയെ ഇൻഫ്ലുവൻസ് ചെയ്യാനും ഡെയ്മനെ ഇവിടെ രക്ഷപ്പെടുത്താനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാണി പറയുന്നു, 4 വർഷം മുമ്പ് നിനക്ക് 4 വയസ്സുള്ളപ്പോൾ നിന്റെ വീട്ടുകാരെ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. പിന്നെന്താണ് അവരെ അന്വേഷിച്ചു പോകുന്നത്? ഇങ്ങനെയൊന്ന് അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ബിക്കോസ് നിന്റെ പേരൻസ് ഇപ്പൊ തന്നെ മരിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് നിന്നെ പരിചയം പോലും കാണില്ല. പിന്നെ അവരുടെ ഡീറ്റെയിൽസ് അറിഞ്ഞാലും നീ എന്ത് പറഞ്ഞു അവരുടെ അടുത്തേക്ക് പോകാനാണ് എൻസോ? ആലോചിച്ച് നോക്ക്, നീ ഡെയ്മനെ ഇപ്പൊ ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇട്ടിരിക്കുന്നത് നിന്റെ ഫാമിലിയെ നിന്റെ ആരും അല്ലാത്ത കുറെ ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. ബട്ട് എൻസോയ്ക്ക് ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യമാണ് വരുന്നത്. അവൻ ബാണിയോട് മിണ്ടാതിരിക്കാൻ പറയുന്നു. ആ നീ എന്താ ബാണി ചെയ്തോണ്ടിരിക്കുന്നത്? നീ ഡെയ്മനെ രക്ഷിക്കാനല്ലേ നോക്കിയത്? ഡെയ്മൻ എത്ര പ്രാവശ്യം നിന്റെ ഫ്രണ്ട്സിനെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്? എന്തിനേറെ നിന്നെ കൊല്ലാൻ നോക്കിയിട്ടുണ്ട്? ഇത്രയും അവനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല, നേരെ ജസ്റ്റ് ഫ്രണ്ട് മാത്രമല്ലേ ഉള്ളൂ. ബാണി സമയം അവിടെ സൈഡിൽ വെച്ചിരിക്കുന്ന ഒരു വലിയ ഫ്ലാസ്ക് എടുത്ത് അവരുടെ തലയിലേക്ക് ശക്തിയായിട്ട് ആഞ്ഞടിക്കുന്നു. ആൻഡ് എൻസോയോട് പറയുന്നു, അത് അവൻ എന്റെ ഫ്രണ്ടാണ് ആൻഡ് അവനെ ഞാൻ രക്ഷിക്കും. ബാണി എൻസോയുടെ പോക്കറ്റിൽ നിന്ന് എൻസോയുടെ റിവൈൻ കണ്ണെടുക്കുന്നു. ആൻഡ് എൻസോയുടെ ബോഡിയിലേക്ക് തന്നെ 2-3 ബുള്ളറ്റ്സ് ഷൂട്ട് ചെയ്യുന്നു. ആൻഡ് അതിനുശേഷം ഡെയ്മനെ അന്വേഷിച്ച റൂമെല്ലാം ഓപ്പൺ ചെയ്ത് അകത്തേക്ക് പോകുന്നു. അതേസമയം ഡെയ്മൻ ആണെങ്കിൽ ടെയ്ലറിന്റെ ബോഡി വീണ് സെർച്ച് ചെയ്ത് അവന്റെ ഫോൺ എടുക്കുന്നു. ആൻഡ് അവന്റെ ഫോണിൽ സ്റ്റെഫിനെ കോൾ ചെയ്യുന്നു. ആൻഡ് സ്റ്റെഫിനോട് പറയുന്നു, സ്റ്റെഫിൻ നീ ഇപ്പോൾ ന്യൂ ഓർലൻസ് അല്ലേ, അവിടെ ക്ലോസ് കാണുമല്ലോ, ക്ലോസിന്റെ അടുത്ത് നിന്ന് അവന്റെ കുറച്ച് ബ്ലഡ് കൂടെ കൊണ്ടുവരും. ബിക്കോസ് ഞാനിപ്പോൾ ടെയ്ലറിന്റെ കൂടിയാ, ഇവൻ എന്നെ ചിലപ്പോൾ ഇന്ന് കടിക്കുമായിരിക്കും. സ്റ്റെഫിൻ ഈ സമയം പറയുന്നു, അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ നോക്ക്, ആൻഡ് ക്ലോസിന്റെ ബ്ലഡ് ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഇതേ സമയം ക്ലോസ് ആണെങ്കിൽ സ്റ്റെഫിനെ ഒരു പർട്ടിക്കുലർ പ്ലേസിൽ കൊണ്ടുവന്നിട്ട് കരോളിനെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലോസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, കരോളിന് എങ്ങനെയാണ് പ്രെഗ്നന്റ് ആയത്, അതിൻ്റെ 6 കുട്ടികളാണ്, എത്ര കുട്ടികളുണ്ട്, ഇത് എപ്പോഴാണ് എക്സാക്ട്ലി നടന്നത് അങ്ങനെയൊക്കെ. ഈ സമയം സ്റ്റെഫിൻ പറയുന്നു, ഇതെല്ലാം കഴിഞ്ഞ 2 മണിക്കൂറായിട്ട് ഇതേ കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തന്നോണ്ടിരിക്കുകയാണ്. നീ പിന്നെയും പിന്നെയും തന്നെ ഒരേ ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കുന്നത്. ക്ലോസ് ഈ സമയം പറയുന്നു, നീ കൃത്യമായിട്ട് സ്റ്റോറി എന്നോട് പറയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പിന്നെ ഈ സമയം പറയുന്നു, ഓക്കെ ഫൈൻ, അവളുടെ മുഴുവൻ സ്റ്റോറി ഞാൻ നിന്നോട് പറയാം, അതിന് പകരമായിട്ട് നീ നിന്റെ കുറച്ച് ബ്ലഡ് എനിക്ക് തരണം. ക്ലോസ് ഈ സമയം ഡീൽ എന്ന് പറയുന്നു, സ്റ്റെഫിൻ ഒരു സൈഡിലിരുന്ന് കഥ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞു തുടങ്ങുന്നു. എല്ലാം കേട്ടതിന് ശേഷം ക്ലോസ് പറയുന്നു, അവളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു, എനിക്ക് തോന്നുന്നില്ലേ സ്റ്റെഫിൻ അവളുടെ ലൈഫിൽ അവൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെന്ന്. ഇതേ സമയം സ്റ്റെഫിന്റെ ചെസ്റ്റിൽ റൈനാക്രൂസ് അന്ന് അവരുടെ ഫിനിക്സ് വാർഡ് കൊണ്ട് സ്റ്റാബ് ചെയ്ത ആ മാർക്ക് വീണ്ടും അപ്പിയർ ആകുന്നു. അതിൽ നിന്ന് ബ്ലഡ് വെളിയിലേക്ക് വരുന്നു. ഇത് കണ്ടിട്ട് ക്ലോസ് ആണെങ്കിൽ ആ സ്കാറിനെ തന്നെ സൂക്ഷിച്ച് നോക്കിയിട്ട് ചോദിക്കുന്നു, ഇതാണെങ്കിൽ ഫിനിക്സ് വാർഡിന്റെ സ്കാർ ആണല്ലോ. സ്റ്റെഫിൻ, നിന്റെ പുറകെ റൈനാക്രൂസ് ഉണ്ടോ? നിനക്ക് നന്നായിട്ട് അപ്പം അറിയായിരുന്നു റൈനാക്രൂസ് നിന്റെ പുറകെ ഉണ്ടെന്ന്. എന്നിട്ട് നീ എന്റെ ടൗണിലേക്ക് വന്നു, ഇവിടെ വാമ്പയേഴ്സും വെയർവൂൾസും ഒരുപാടുണ്ടെന്ന് നിനക്കറിയത്തില്ലേ? നീ എന്തിനാ റൈനാക്രൂസിനോടൊക്കെ അടിയുണ്ടാക്കാൻ പോയത്?
എന്നിട്ട് അവരുടെ കയ്യിലും പെട്ട് അവർ നിന്നെ സ്റ്റാബും ചെയ്തു. അതിനുശേഷം നീ എന്റെ ടൗണിലേക്ക് ഇവിടേക്ക് വന്നിരിക്കുന്നു. എന്നെ ഫോളോ ചെയ്ത് റൈന ക്രോസ് ഇവിടേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. പണ്ട് അവരിവിടെ ഉണ്ടായിരുന്നു. ഇവരെ ഒരു തരത്തിലാണ് ഞാൻ ഇവിടുന്ന് ഓടിച്ചുവിട്ടത്. നീ എന്നോട് സത്യം പറ, നീ റൈന ക്രോസിനെ പേടിച്ച് ഒളിച്ചിരിക്കാൻ വേണ്ടിയാണോ ഈ പ്ലേസിലേക്ക് വന്നത്? സ്റ്റെഫനി സമയം പറയുന്നു, ക്ലോസ് നിനക്ക് റൈന ക്രോസിനെ പറ്റി അറിയായിരുന്നോ? ഞാൻ അവരെ പേടിച്ചാണ് ഇവിടേക്ക് വന്നത്. ക്ലോസ് ഈ സമയം പറയുന്നു, എന്റെ ടൗണിൽ വന്ന് ഇത്ര നേരം എന്നോട് സംസാരിച്ചിട്ട് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നു നീ. സ്റ്റെഫനി സമയം പറയുന്നു, നിനക്ക് റൈന ക്രോസിനെ അറിയാമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി, ന്യൂയോർലൻസിന്റെ ഈ ഒരു പ്ലേസിൽ റൈനയുടെ മാജിക് ഒന്നും വർക്ക് ചെയ്യില്ലെന്നും ഈ ഒരു പ്ലേസ് അവൾക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ലെന്നും, അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലേസിലേക്ക് വന്നത്. ക്ലോസി സമയം പറയുന്നു, നീ കൂടുതൽ ഒന്നും പറയാൻ നിൽക്കണ്ട, ഇവിടെ നിറച്ച് വാമ്പയേഴ്സ് ആണ്. നീ എത്രയും പെട്ടെന്ന് ഈ ടൗൺ വിട്ടു പോകണം. നിന്നെ ഫോളോ ചെയ്ത് റൈന ക്രോസ് ഇവിടെ വന്നാൽ ഒട്ടും ശരിയാകില്ല. ഇത് എന്റെ ടൗൺ ആണ്. ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഞാനിത് ഒരിക്കലും അംഗീകരിച്ചിരുന്ന കാര്യമല്ല. നീ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോകണം സ്റ്റെഫൻ. എനിക്ക് നീ പറയുന്ന ഒന്നും കേൾക്കണ്ട. അവസാനം ക്ലോസ് സ്റ്റെഫനോട് പറയുന്നു, ഇനിയും നീ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ റൈന ക്രോസ് അല്ല എന്നെ കൊല്ലാൻ പോകുന്നത്, ഞാനായിരിക്കില്ല. ക്ലോസ് ആണെങ്കിൽ സ്റ്റെഫനെ അവിടുന്ന് ആട്ടി പുറത്താക്കുന്നു. ഈ സമയം സ്റ്റെഫിന്റെ എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ അവിടുന്ന് പതിയെ പോകാൻ തുടങ്ങുന്നു. ഈ സമയം നമുക്ക് കാണാം, സ്റ്റെഫൻ അവന്റെ ഫോൺ അതേ പ്ലേസിൽ ഡ്രോപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. അവന്റെ ഫോൺ റിംഗ് ചെയ്യുന്നു, അവൻ കരോളിന്റെ കോളായിരുന്നു. ഈ സമയം കരോളിന്റെ കോൾ കണ്ട് ക്ലോസ് കോൾ എടുക്കുന്നു. കരോളിന് ഈ സമയം വോയിസ് മാറിയത് കണ്ട് ചോദിക്കുന്നു, ആരാണ് നിങ്ങൾ? ഇത് ശരിക്കും സ്റ്റെഫിന്റെ ഫോണല്ലേ? ഈ സമയം ക്ലോസ് ആൻസർ ചെയ്യുന്നു, നീ ഇത്ര പെട്ടെന്ന് എന്നെ മറന്നുപോയല്ലോ.